ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ആദീസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് പുതിയ റെസിപ്പിയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബനാന റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ വളരെ ടേസ്റ്റിയായി ഈ സ്നാക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതിനു മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തേക്കൂ. ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ 3 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴം കുഞ്ഞായത് കൊണ്ടാണ് 3 എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ 2 മതി. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഏത്തപ്പഴം എടുത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഏത്തപ്പഴം നമ്മൾ കുഞ്ഞായി അരിഞ്ഞ് മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പഴത്തിൻ്റെ പഴുപ്പനുസരിച്ച് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ പഞ്ചസാര ചേർക്കാവുന്നതാണ്. കൂടാതെ ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 പിഞ്ച് ഉപ്പും 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മിക്സിയിൽ നമ്മൾ നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുക. മാറ്റിക്കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് നമ്മൾ മൈദമാവ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് മൈദമാവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് ഇളക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മൈദ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്. ഇവിടെ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കിയതിന് ശേഷം 1/4 കപ്പ് റവയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാവ് ഇതേ ഒരു രീതിയിലാണ് നമുക്ക് ലഭിക്കേണ്ടത്. എന്നാലേ നമ്മൾ ഉണ്ടാക്കുന്ന ബനാന സ്നാക്ക് റെഡി ആവുകയുള്ളൂ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമുക്ക് അത് ഒഴിച്ച് വറുത്തെടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ വളരെ കുഞ്ഞായി ഉണ്ടാക്കാവുന്നതാണ് ഇത്. ഇവിടെ ഞാൻ ഇച്ചിരി ഒരു വലുപ്പത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ഭാഗം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മറച്ചിട്ട് കൊടുക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ തീ മീഡിയം ഫ്ലെയിമിലാണോ എന്നുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളിത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളത് വേവിച്ചെടുക്കണം. പഴം വെച്ച് തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റി സ്നാക്കുകൾ ഉണ്ടാക്കാവുന്നതാണ്. വളരെ സിമ്പിളായി നമുക്ക് ഒത്തിരി സ്നാക്ക് ഉണ്ടാക്കാം. ഇത് അതുപോലെയുള്ളൊരു സിമ്പിൾ സ്നാക്കാണ്. എല്ലാവർക്കും ഒരുപോലെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്നാക്കാണ്. ഇപ്പോൾ സ്നാക്കിനൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്. തീ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത് നമ്മൾ ഇടയ്ക്ക് ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതോടെ നമ്മുടെ ടേസ്റ്റിയായ ബനാന സ്നാക്ക് റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.